വേദഭാഗം ഒന്ന് കൊരിന്ത്യർ 9:24 അവിടെ ഇങ്ങനെ പറയുന്നു, ഓട്ടക്കളത്തിൽ ഓടുന്ന എല്ലാവരും ഓടുന്നു, എങ്കിലും ഒരുവനെ വിരുത് പ്രാപിക്കുന്നുള്ളൂ എന്ന് അറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ. ഓട്ടക്കളത്തിൽ ഓടുന്ന എല്ലാവരും ഓടുന്നു, എങ്കിലും ഒരുവനെ വിരുത് പ്രാപിക്കുന്നുള്ളൂ എന്ന് അറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ. ഓട്ടക്കളത്തിൽ ഓടുന്ന എല്ലാവരും ഓടുന്നു. നമുക്കറിയാം, നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൻ്റെ ഓട്ടക്കളത്തിൽ ഓടുന്നവരാണ്. രാവിലെ എണീറ്റാൽ വൈകുന്നേരമാകുമ്പോഴേക്കും ജീവിതത്തിൻ്റെ ഒരറ്റം മറ്റേ അറ്റത്ത് കൊണ്ടെത്തിക്കുവാൻ വേണ്ടി നാം എല്ലാവരും ദൈനംദിനം ഓടുന്ന വ്യക്തി ജീവിതങ്ങളാണ് നാം ഓരോരുത്തരും. പക്ഷേ നമുക്കറിയാം, ആ ഓട്ടക്കളത്തിൽ നാം നോക്കുമ്പോൾ എല്ലാവർക്കും വിരുത് പ്രാപിക്കുവാൻ സാധിക്കുന്നില്ല, എല്ലാവർക്കും മനോഹരമായ ഓട്ടം പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നില്ല. നാം എപ്രകാരം ഓടിയാൽ നമ്മുടെ ജീവിതങ്ങളിൽ വിരുത് പ്രാപിക്കുവാൻ സാധിക്കും, നമ്മുടെ ജീവിതങ്ങൾ ഒരു പൂർണ്ണതയിൽ എത്തും എന്നതിനെ പറ്റിയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നാം ചിന്തിക്കുവാൻ വേണ്ടി പോകുന്നത്. അതിൽ ഒന്നാമതായി, അനുസരണയോടുകൂടെ ഓടുക. അനുസരണ എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം, നാം കുഞ്ഞിലെ പഠിക്കുന്ന ഒരു കാര്യമാണ് ഈ അനുസരണ. നമ്മുടെ എല്ലാവരോടും പറയും അല്ലേ, അനുസരണ വേണം, അനുസരണയുള്ള കുട്ടിയായിരിക്കണം എന്നെല്ലാം നാം കുഞ്ഞുനാൾ മുതലേ കേൾക്കുന്ന കാര്യമാണ്. എന്നാൽ ഈ അനുസരണക്കേട് ഉണ്ടായത് ഇന്നോ ഇന്നലെയോ അല്ല, ഇതിന് ഏദൻ തോട്ടത്തോളം പഴക്കമുണ്ട്. നമുക്കറിയാം, ദൈവം മനോഹരമായ ഒരു ഏദൻ തോട്ടം നിർമ്മിച്ച് ആദാമിനെയും ഹവ്വയെയും അവിടെ ആക്കുമ്പോൾ ദൈവം അവരോട് പറയുന്നുണ്ട്, ഒരു ഫലത്തിലെ ഒരു വൃക്ഷത്തിലെ ഫലം മാത്രം കഴിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവർ അതിൽ അനുസരണക്കേട് കാണിക്കുന്നുണ്ട്. അവർ അന്ന് കാണിക്കുന്ന ആ അനുസരണക്കേടിൽ നിന്നുമാണ് മനുഷ്യരാശിയുടെ പാപത്തിൻ്റെ ആരംഭം. അവർ ആ തോട്ടത്തിൽ നിന്നും പുറത്താക്കപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതങ്ങളിലും അനുസരണക്കേടുകൾ നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. അനുസരണക്കേടാണ് നമ്മുടെ ജീവിതയാത്രയിൽ പലപ്പോഴും നമ്മുടെ ജീവിതങ്ങളെ നാശത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. ഒരിക്കൽ ഒരു അച്ഛൻ ഇങ്ങനെ പറയുകയുണ്ടായി. അദ്ദേഹം കൗൺസിലൊക്കെ കൊടുക്കുന്ന ഒരു അച്ഛനാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു മാതാവും പിതാവും ഒരു പൈതലിനെയും കൊണ്ട് വന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞ ഒരു പൈതലാണ്. അപ്പോൾ ഈ അച്ഛൻ ഈ മാതാവിനെയും പിതാവിനെയും വിളിച്ച് മാറ്റി നിർത്തി സംസാരിച്ചു. എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് 2 മക്കളാണ്, ഇവൻ മൂത്തവനാണ്, ഇളയത് ഒരു പെൺകുഞ്ഞാണ്. ഇവൻ ജനിച്ചപ്പോൾ തന്നെ ആദ്യ പുത്രനായതുകൊണ്ട് ഇവനോട് അധികം സ്നേഹമായിരുന്നു. ഇവൻ എന്തു പറഞ്ഞാലും ഇവന് വാങ്ങിക്കൊടുക്കുമായിരുന്നു. അങ്ങനെ പോകെ പോകെ ഇവൻ പറയുന്ന പല കാര്യങ്ങളും വാങ്ങി കൊടുക്കുവാൻ പറ്റാതെയായി. എന്നാലും പറ്റുന്നതുപോലെയൊക്കെ അവനെ നമ്മൾ പറ്റുന്നതുപോലെയൊക്കെ വാങ്ങിക്കൊടുക്കും. പക്ഷേ ഇപ്പോൾ 10-ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അവന് 7 ലക്ഷം രൂപ ഒരു ബൈക്ക് വേണം. വീട്ടിൽ എന്നും പ്രശ്നമാണ്. ആദ്യമൊന്നും ഇത് കാര്യമാക്കിയില്ല. ഒരു ദിവസം വൈകുന്നേരമായപ്പോൾ അവനൊരു വെട്ടുകത്തിയുമായി വന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, ഒന്നുകിൽ മരണം അല്ലെങ്കിൽ ബൈക്ക്. സ്വന്തം മാതാപിതാക്കളോട് ഒരു മകൻ ചോദിക്കുന്ന കാര്യമാണ്. അവൻ്റെ ജീവിതത്തിൽ മാതാവിനെയും പിതാവിനെയും അനുസരിച്ച് അവരുടെ സാഹചര്യം അനുസരിച്ച് ജീവിക്കുവാൻ കഴിയാത്ത ഒരവസ്ഥയിൽ നിന്നുമാണ് അവൻ ഈ ചോദ്യം സ്വന്തം മാതാവിനോടും പിതാവിനോടും ചോദിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങളിലും ഇങ്ങനെയാണ്. നമ്മുടെ മക്കൾ അനുസരണയില്ലാതെ വഴിതെറ്റിപ്പോകുമ്പോൾ നമുക്കൊരുപാട് വേദനകൾ ഉണ്ടാകും. അനുസരണയിലൂടെ താളം തെറ്റിയ ജീവിതത്തോട് കടന്നു പോകുന്ന ഒരു സമൂഹത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് നാം ഓരോരുത്തരും നമ്മുടെ ജീവിതങ്ങളിൽ അനുസരണയെ മുറുകെ പിടിക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. നാം മാതാവിനെയും പിതാവിനെയും അനുസരിക്കാതെ വഴിതെറ്റിപ്പോകുമ്പോൾ നാം പോയി വീഴുന്നത് വലിയ കുഴികളിൽ ആയിരിക്കും എന്നതിന് യാതൊരു സംശയമില്ല. നമ്മുടെ മാതാവും പിതാവും അധ്വാനിക്കുന്നത് നമ്മുടെ ജീവിതങ്ങൾക്ക് വേണ്ടിയാണ്. നമ്മുടെ ജീവിതത്തെ സന്തോഷമാക്കി ഇരുത്തുവാൻ വേണ്ടിയാണ് അവർ അധ്വാനിക്കുന്നത്. അവർക്ക് വേണ്ടി അവർ പറയുന്ന കാര്യങ്ങൾ നാം അനുസരിക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അല്ലെങ്കിൽ നാം എത്ര തന്നെ വേഗത്തിൽ ഓടിയാലും നമ്മുടെ ജീവിതത്തിൽ ഒരു വീഴ്ച വന്ന് ഭവിക്കും എന്നതിന് യാതൊരു സംശയമില്ല. അപ്രകാരം നാം അനുസരണയോടെ ഓടേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അനുസരണക്കേട് കാണിച്ചവരുടെ ജീവിതത്തിൽ എന്ത് പറ്റിയെന്നും അനുസരിച്ചവരുടെ ജീവിതത്തിൽ എന്ത് നൽകിയെന്നും വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യോനായുടെ ജീവിതം നമുക്കറിയാം. യോനായോട് ജീവിതത്തിൽ യോനായോട് പറയുകയാണ്, നിനവയിലേക്ക് പോകുവാൻ വേണ്ടി.
യോന അത് അനുസരിക്കാതെ തർശേസിലേക്കുള്ള കപ്പലിൽ കയറി യാത്ര തുടരുകയാണ്. കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ കടൽ ക്ഷോഭിച്ചു. ഈ ക്ഷോഭത്തിന് കാരണം യോനയെന്നറിഞ്ഞ് കടലിലേക്ക് വലിച്ചെറിയപ്പെട്ടു. ഒരു മത്സ്യത്തിൻ്റെ വയറ്റിൽ 3 ദിവസം കഴിയേണ്ടി വന്നു. അങ്ങനെ ജീവിതത്തിൽ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വന്നു. അനുസരണക്കേടിൽ നിന്നുമാണ് ഈ ഒരു ബുദ്ധിമുട്ട് അവ യോനായുടെ ജീവിതത്തിൽ ഉണ്ടായത്. അപ്രകാരം നമ്മുടെ ജീവിതങ്ങളും അനുസരണക്കേട് കാണിക്കുമ്പോൾ ഇതുപോലുള്ള ജീവിത പ്രതിസന്ധികൾ നമ്മെ കടന്നു വരും എന്നതിന് യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ വചനം പഠിപ്പിക്കുന്നുണ്ട് അനുസരിക്കുമ്പോൾ ലഭിക്കുന്ന സമൃദ്ധിയെപ്പറ്റിയും. ശിമോനോട് യേശുക്രിസ്തു പറയുകയാണ്, യേശുക്രിസ്തു ശിമോന്റെ വള്ളത്തിൽ കയറുമ്പോൾ ശിമോന്റെ വള്ളത്തിൽ ഒന്നുമില്ല, കാലിയായ ഒരവസ്ഥ. അപ്പോൾ ശിമോനോട് പറയുകയാണ്, നീ ആഴത്തിലോട്ട് വലയിറക്കുവാൻ. ശിമോൻ എന്ന് പറയുമ്പോൾ മീൻ പിടുത്തത്തിൽ അഗ്രഗണ്യനാണ്. വേണമെങ്കിൽ ശിമോന് ചോദിക്കാമായിരുന്നു, എന്നോട് ഇത് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ, ഞാൻ മീൻ പിടുത്തത്തിൽ അഗ്രഗണ്യനെന്ന്. പക്ഷേ മറുത്ത് ഒരു ചോദ്യം ചോദിക്കാതെ ശിമോൻ ആഴത്തിലേട്ട് വല വീശി. ആ ഒരു വളരെ വലിയ സമൃദ്ധി ലഭിച്ചതായി നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്രകാരം നമ്മുടെ ജീവിതങ്ങളിലും അനുസരണയോടെ വാക്കുകൾ അനുസരിച്ച് നമ്മുടെ ജീവിതങ്ങൾ നാം ഓടുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധികൾ വന്ന് ഭവിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. അപ്രകാരം അനുസരണയോടെ ഓടുവാൻ നമുക്ക് ശ്രമിക്കാം. രണ്ടാമതായി, പ്രതിസന്ധിയിൽ തളരാതെ ഓടുക. പ്രതിസന്ധി നമുക്കറിയാം, പ്രതിസന്ധി ഇല്ലാത്ത ജീവിതങ്ങളില്ല. ചിലപ്പോൾ നാം വിചാരിക്കും, നാം ക്രിസ്ത്യാനി ആയതുകൊണ്ട് ചിലപ്പോൾ പ്രതിസന്ധി വരികയില്ല എന്ന്. പക്ഷേ സാധാ ഒരു വ്യക്തി ജീവിതത്തിൽ നിന്നും കൂടുതൽ പ്രതിസന്ധി വരുന്നത് ക്രിസ്ത്യാനിക്ക് ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് നാം. അതിന് ഉദാഹരണമാണ് നമ്മുടെ സഭയിലായിരിക്കുന്ന അച്ഛന്മാർ, അവരുടെ ജീവിതങ്ങൾ. അവരോട് ചോദിച്ചാൽ അറിയാം, അവർ ദൈവത്തിൻ്റെ വചനവുമായി അവരുടെ യാത്ര തുടങ്ങുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ വരാറുണ്ട്. വയൽ പ്രദേശത്ത് പ്രവർത്തിക്കുമ്പോൾ, മിഷണറി പ്രവർത്തനങ്ങളിലായിരിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ആഞ്ഞടിക്കും. പക്ഷേ അവർ ആ പ്രതിസന്ധികളിലൊന്നും വീണു പോകാതെ ജനങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ വഹിക്കുന്നത് കൊണ്ടാണ് അച്ഛന്മാർ ഇന്ന് സഭകളിൽ സന്തോഷത്തോടും സമാധാനത്തോടും ആയിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ജീവിതങ്ങളിലും പ്രതിസന്ധികൾ ആഞ്ഞടിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. നമുക്ക് വചനം പഠിക്കുമ്പോൾ യോസേഫിൻ്റെ ജീവിതം നമുക്കറിയാം. ബൈബിളിൽ ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിച്ചവരെ പറ്റി പറയുന്നുണ്ടെങ്കിലും യോസേഫിൻ്റെ ജീവിതം നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് യാക്കോബിൻ്റെ മകനായി ജനനം. 11 സഹോദരങ്ങളുണ്ട്. അവിടെ അവൻ്റെ ജീവിതം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവന് ദൈവം ഒരു അനുഗ്രഹം, ഒരു കഴിവ് കൊടുത്തിട്ടുണ്ട് സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കുവാൻ വേണ്ടിയിട്ട്. ദൈവത്തിൻ്റെ സ്വപ്നക്കാരൻ എന്നാണ് യോസേഫ് അറിയപ്പെടുന്നത് പോലും. അപ്പോൾ അവൻ കാണുന്ന സ്വപ്നങ്ങളൊക്കെ വ്യാഖ്യാനിക്കും. ആ സ്വപ്നങ്ങളിലെല്ലാം അവൻ്റെ ജീവിതത്തിലെ ഉന്നതിയെപ്പറ്റിയും മറ്റുള്ളവർ അവനെ വണങ്ങുന്നതിനെ പറ്റിയുമൊക്കെയാണ് അവൻ കാണുന്നത്. അപ്പോൾ സഹോദരങ്ങളുടെ അടുത്ത് ഇത് പറയുമ്പോൾ സഹോദരങ്ങൾക്ക് അവൻ്റെ അടുത്ത് അസൂയയും ദേഷ്യവും തോന്നി തുടങ്ങി. കാരണം യാക്കോബ് മറ്റു മക്കളെക്കാളും യോസേഫിനെ സ്നേഹിച്ചു. അവൻ്റെ ജന്മദിനത്തിന് അവന് വിശിഷ്ടമായ വസ്ത്രം അവന് ദാനം ചെയ്തു. അങ്ങനെ തൻ്റെ സഹോദരങ്ങൾക്ക് യോസേഫിനോടുള്ള ദേഷ്യം വലുതായിക്കൊണ്ടിരുന്നു. അങ്ങനെ യോസേഫിനെ എങ്ങനെയെങ്കിലും കൊല്ലണം, അപായപ്പെടുത്തണമെന്ന ചിന്തയിലായി സഹോദരങ്ങൾ. അങ്ങനെ ഒരിക്കൽ കാട്ടിൽ സഹോദരങ്ങളെ അന്വേഷിച്ച് പോകുന്ന യോസേഫിൻ പോവുകയാണ്. തൻ്റെ പിതാവ് പറഞ്ഞു വിടുകയാണ്. അവിടേക്ക് പോകുമ്പോൾ ഈ സഹോദരങ്ങൾ യോസേഫിനെ കണ്ടിട്ട് യോസേഫിനെ എങ്ങനെ ഇല്ലാതെ ചെയ്യാം എന്ന് പ്ലാൻ ചെയ്യുകയാണ്. യോസേഫിനെ കൊല്ലാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ രൂബേൻ്റെ വാക്ക് അനുസരിച്ച് അവർ യോസേഫിനെ കൊല്ലാതെ ആ പൊട്ടക്കിണറ്റിലേക്കിട്ട് വലിച്ചെറിയുകയാണ്. ആ വസ്ത്രം ഉരിയെടുത്തിട്ട്, പിതാവ് നൽകിയ ആ വിശിഷ്ട വസ്ത്രം ഉരിയെടുത്തിട്ട് അവനെ പൊട്ടക്കിണറ്റിലേക്ക് എറിയുകയാണ്. അവിടെ നിന്നും വീണ്ടും ആ പൊട്ടക്കിണറ്റിൽ നിന്നും അവരെടുത്ത് മിസ്രയീമിലെ അടിമക്കച്ചവടക്കാർക്ക് 20 വെള്ളിക്കാശിന് വിൽക്കുകയാണ്. അവിടെ നിന്ന് മിസ്രയീമിലെത്തി മിസ്രയീമിലെ അടിമച്ചന്തയിൽ ഒരു അടിമയായി, അവിടെ ലേലം വിളിക്കുന്ന ഒരവസ്ഥയായി നിൽക്കുന്ന ഒരവസ്ഥ യോസേഫിൻ്റെ ജീവിതത്തിലുണ്ട്. പിതാവുണ്ട്, മാതാവുണ്ട്, സഹോദരങ്ങളുണ്ട്, എന്നിട്ടും ജീവിതത്തിൽ പ്രതിസന്ധി. ജീവിതത്തിൽ സഹോദരങ്ങളാൽ ജീവിതത്തിൽ പ്രതിസന്ധി വന്നു. അവൻ ആ മിസ്രയീം അടിമക്കച്ചവടക്കാരുടെ ഇടയിൽ ഒരു അടിമയായി നിൽക്കുകയാണ്. അവിടെ നിന്നും ഫറവോൻ്റെ ഒരു സേനാധിപതിയായിരുന്ന പോത്തിഫർ അവനെ ലേലം വിളിച്ച് വാങ്ങുകയാണ്. അവൻ
അവന്റെ കഴിവുകൾ കൊണ്ട് പോത്തിഫറിനെ അവനെ ഇഷ്ടപ്പെടുകയാണ്. പക്ഷേ വീണ്ടും അവന്റെ ജീവിതത്തിൽ പ്രതിസന്ധി, പോത്തിഫറിന്റെ ഭാര്യയുടെ രൂപത്തിൽ അവന്റെ ജീവിതത്തിൽ പ്രതിസന്ധി. അവൻ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടുന്നു, ഒരു മാറ്റവുമില്ല, പ്രതിസന്ധികൾ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ കാരാഗ്രഹത്തിലും അവൻ്റെ കഴിവുകൾ അവൻ പ്രകടിപ്പിച്ചു കൊണ്ടേയിരുന്നു. അവിടെ ആയിരുന്നവരുടെ സ്വപ്നങ്ങൾ അവൻ വ്യാഖ്യാനിക്കാൻ തുടങ്ങി, അവരുടെ ഇടയിലെല്ലാം ആ ശ്രുതി പകർന്നുകൊണ്ടേയിരുന്നു. 2 വർഷത്തോളം അവൻ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടു. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകിക്കൊണ്ടിരിക്കുമ്പോൾ ഫറവോൻ ഒരു സ്വപ്നം കാണുകയാണ്. മിശ്രയും രാജ്യത്തിൻ്റെ ഒരവസ്ഥയെ പറ്റിയാണ് ആ സ്വപ്നം. ആ സ്വപ്നം വ്യാഖ്യാനിക്കുവാൻ വലിയ പേരുകേട്ട മന്ത്രവാദികളും മന്ത്രിമാരുമൊക്കെ വന്നു, പക്ഷേ ആർക്കും സാധിക്കുന്നില്ല. അപ്പോൾ അവിടുത്തെ ഒരു പാനപാത്രവാഹകൻ്റെ വാക്കുപ്രകാരം യോസേഫിനെ ആ സ്വപ്നം വ്യാഖ്യാനിക്കുവാൻ ഫറവോൻ വിളിക്കുകയാണ്. ആ സ്വപ്നം യോസേഫ് അതിമനോഹരമായി വ്യാഖ്യാനിച്ചു കൊടുക്കുകയാണ്. രാജ്യത്ത് വരാൻ പോകുന്ന സമൃദ്ധമായ 7 വർഷത്തെപ്പറ്റിയും ദരിദ്രമായ 7 വർഷത്തെപ്പറ്റിയുമാണെന്ന് യോസേഫ് മനോഹരമായി ഫറവോനോട് പറയുകയാണ്. ഫറവോന് വളരെയധികം അത് ഇഷ്ടപ്പെട്ടു. രാജ്യത്തിൻ്റെ അവസ്ഥ മുൻകൂട്ടി കണ്ടതിൻ്റെ സന്തോഷത്താൽ യോസേഫിനെ മിസ്രയീമിലെ ഭരണാധികാരികളുടെ തലപ്പത്ത് എത്തിച്ചു. അങ്ങനെ ആ മനോഹരമായ 7 വർഷം കടന്നുപോയി, ദരിദ്രമായ 7 വർഷം കടന്നു വന്നു. എല്ലാ രാജ്യങ്ങളിലും ദരിദ്രമായ അവസ്ഥ വന്നു ഭവിച്ചു. കനാൻ ദേശത്തും ദാരിദ്ര്യം വന്നു. യോസേഫിൻ്റെ സഹോദരങ്ങൾ ഫലം കിട്ടുവാൻ, അരി കിട്ടുവാൻ വേണ്ടി രാജ്യം കടന്ന് ഫറവോൻ്റെ ദേശത്തെത്തി. അവിടെ എത്തപ്പോൾ യോസേഫ് തൻ്റെ സഹോദരങ്ങളെ കണ്ട് തിരിച്ചറിയുകയാണ്. തന്നെ വിറ്റ, തന്നെ പുട്ടക്കിണറ്റിലിട്ട 20 വെള്ളിക്കാശിന് അടിമയായി വിറ്റ തൻ്റെ സഹോദരങ്ങളെ യോസേഫ് തിരിച്ചറിയുകയാണ്. പക്ഷേ യോസേഫ് അവരെ കണ്ടു, അവരോടുത്ത് ഒന്നും പറഞ്ഞില്ല. അവരുടെ ജീവിതത്തിൽ ബാക്കിയുള്ള സഹോദരങ്ങളെയും പിതാവിനെയും കൂട്ടി വരുവാൻ വേണ്ടി പറയുകയാണ്. അവരെല്ലാവരും വരുമ്പോൾ യോസേഫ് പറയുകയാണ്, ഞാൻ നിങ്ങളുടെ സഹോദരൻ യോസേഫ് ആണെന്ന്. അവർ ഞെട്ടിപ്പോവുകയാണ്. കാരണം അവൻ നശിച്ചുപോയി എന്ന ചിന്തയിൽ അവനെ വലിച്ചെറിഞ്ഞ സഹോദരങ്ങളുടെ മുന്നിൽ അവൻ തലയുയർത്തി നിൽക്കുകയാണ്. ഒരു രാജാവിനെ പോലെ ഭക്ഷണം ഇരക്കുന്ന ഒരവസ്ഥയിലോട്ട് എത്തിയപ്പോൾ അത് നൽകുവാൻ അവർ വലിച്ചെറിഞ്ഞ യോസേഫ് അവരുടെ മുമ്പിൽ നിൽക്കുകയാണ്. നമ്മുടെ ജീവിതങ്ങളിലും ഇങ്ങനെയാണ് പ്രിയമുള്ളവരെ. നമ്മെ പലരും വലിച്ചെറിഞ്ഞേക്കാം, പ്രതിസന്ധികളിലോട്ട് തട്ടിവിട്ടേക്കാം, നാം കൊള്ളില്ല, നിന്നെ കൊണ്ടൊന്നിനും കഴിയില്ല എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷേ നമ്മെ ഉയർത്തുവാൻ, നമ്മെ നടത്തുവാൻ കഴിവുള്ള ദൈവമുള്ളപ്പോൾ നാം ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. നമ്മെ ഉയർത്തുക തന്നെ ചെയ്യും. നമുക്കറിയാം, ചിലപ്പോൾ നാം വെറും ഒരു പേപ്പർ കഷ്ണമാണെന്ന് പറഞ്ഞ് നമ്മെ ആരെങ്കിലും ചുരുട്ടി വലിച്ച് എറിഞ്ഞേക്കാം. പക്ഷേ ആ പേപ്പർ കഷ്ണം നാളെ ഒരു പട്ടമായി ആകാശത്ത് പറന്നാൽ നമ്മെ വലിച്ചെറിയുന്നവർ, നമ്മെ ചുരുട്ടി എറിയുന്നവർ നമ്മെ തല ഉയർത്തി നോക്കിയേ മതിയാകുള്ളൂ. അപ്രകാരം നമ്മുടെ ജീവിതങ്ങളിൽ വരുന്ന പ്രതിസന്ധിയിലെ ദൈവസന്നിധിയിൽ അർപ്പിച്ച് നാം മുന്നോട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. ഒരു ദരിദ്രനായ ചെരുപ്പ് കുത്തിയുണ്ടായിരുന്നു. അദ്ദേഹം വളരെ ദാരിദ്ര്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് 2 മക്കളുണ്ട്, കുടുംബമുണ്ട്. പക്ഷേ ആ കുടുംബത്തെ മനോഹരമായി നോക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ദാരിദ്ര്യമാണ് ജീവിതത്തിൽ ദാരിദ്ര്യം. അറിയാവുന്ന ഏക ജോലി ചെരുപ്പ് തുന്നലാണ്. അദ്ദേഹം ഒരു കടപ്പുറത്ത് ഇരുന്ന് സ്ഥിരം ചെരുപ്പ് തുന്നും. അതിനുശേഷം ആളൊഴിയുമ്പോൾ ആ കടപ്പുറത്തോട് നടന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം തരണമേ, എൻ്റെ ഈ ദാരിദ്ര്യാവസ്ഥയിൽ നിന്നും എന്നെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെരുപ്പ് കുത്തി നടന്നു നീങ്ങും. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഈ ചെരുപ്പ് കുത്തിയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങി. അവന് ചെറിയൊരു കടയൊക്കെ എടുത്ത് അവിടെ ഒരു ചെരുപ്പ് കടയൊക്കെ തുടങ്ങുവാൻ സാധിച്ചു. പക്ഷേ അവൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നാലും അവൻ സ്ഥിരം ചെയ്യുന്ന ഈ കടൽപ്പുറത്തുള്ള ചെരുപ്പ് തുന്നൽ തുടർന്നുകൊണ്ടേയിരുന്നു. അവനങ്ങനെ അത് കഴിയുമ്പോൾ ആളെല്ലാം ഒഴിയുന്ന കടൽപ്പുറത്തുകൂടി അവൻ നടന്നു നീങ്ങും. എന്നിട്ട് ദൈവത്തോട് അവന് നൽകിയ സമൃദ്ധിയെപ്പറ്റിയൊക്കെ പ്രാർത്ഥിക്കും. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ ഈ ചെരുപ്പ് കുത്തി ഒരു കാര്യം ശ്രദ്ധിക്കുവാൻ തുടങ്ങി. താൻ നടന്നു പോകുമ്പോൾ തൻ്റെ 2 കാൽപാദങ്ങൾക്ക് പുറകെ വേറെ 2 കാൽപാദങ്ങൾ കൂടി ഉള്ളതായിട്ട് ഈ ചെരുപ്പ് കുത്തി ശ്രദ്ധിക്കുവാൻ തുടങ്ങി. പക്ഷേ വേറെ ആരുമില്ല. തൻ്റെ കാൽപാദങ്ങൾക്ക് പുറകെ വേറെ 2 കാൽപാദങ്ങൾ കൂടി കാണുവാൻ തുടങ്ങി.
ചെരുപ്പ് കുത്തി ആകപ്പാടെ സംശയത്തില്, ഇതെന്താണ്, ഇതെന്ത് അത്ഭുതമാണെന്ന്. അങ്ങനെ ചെരുപ്പ് കുത്തി പ്രാർത്ഥിക്കുന്ന ദൈവത്തോട്, തൻ്റെ ദൈവത്തോട് അവൻ പ്രാർത്ഥിച്ചു, എനിക്ക് ഈ കാണിച്ചു തരുന്നത് എന്താണ്, എന്താണ് ഞാൻ കാണുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ദൈവം അവനോട് പറഞ്ഞു, നീ പണ്ട് ദരിദ്രനായിരുന്നു, ക്ഷീണിതനായിരുന്നു, വളരെ വിഷമഘട്ടത്തിലാണ് നീ ജീവിച്ചിരുന്നത്. അപ്പോൾ നിനക്ക് ഒറ്റയ്ക്ക് നടക്കുവാൻ സാധിക്കില്ലായിരുന്നു. അന്ന് നീ എൻ്റെ തോളിൽ ആണ് ഇരുന്നത്. അന്ന് നീ കണ്ട രണ്ട് കാൽപാദങ്ങൾ നിൻ്റേതല്ലായിരുന്നു, അത് എൻ്റേതായിരുന്നു. ഇന്ന് നീ സമൃദ്ധിയിലാണ്, നിനക്ക് നടക്കുവാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഞാനിന്ന് നിൻ്റെ കൂടെയാണ് നടക്കുന്നത്. ഇന്ന് കാണുന്ന, നീ അധികമായി കാണുന്ന രണ്ട് കാൽപാദങ്ങൾ എൻ്റേതാണ്. ഇന്ന് ഞാൻ നിൻ്റെ കൂടെയാണ് നടക്കുന്നത്. അതുപോലെയാണ് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മെ തോളിലേറ്റുവാൻ, നമ്മുടെ ഭാരങ്ങൾ തോളിലേറ്റുവാൻ, നമ്മെ വഴി നടത്തുവാൻ നമ്മുടെ വലിയവനായ കർത്താവ് നമ്മുടെ ജീവിതങ്ങളിൽ വരും എന്നതിന് യാതൊരു സംശയമില്ല. നമ്മുടെ പ്രതിസന്ധികളെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിത ഓട്ടക്കളത്തിൽ വരുന്ന എല്ലാ പ്രതിസന്ധികളും മാറ്റി നമ്മെ മുന്നോട്ട് നയിക്കും എന്നതിന് യാതൊരു സംശയമില്ല. നമ്മുടെ ജീവിതങ്ങളിലും കൊടുങ്കാറ്റ് പോലെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, രോഗങ്ങൾ, വ്യാകുലതകൾ, കടഭാരങ്ങളെല്ലാം അടിക്കും. പക്ഷേ നാം ഭയപ്പെടേണ്ട. നമ്മുടെ ചാരത്ത്, നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ പ്രതിസന്ധികൾ നമ്മെ തരണം ചെയ്യുവാൻ, നമ്മുടെ കൂടെ കൂട്ടുവാൻ നമ്മുടെ കർത്താവ് വരുമെന്നതിന് യാതൊരു സംശയമില്ല. മൂന്നാമതായി പ്രാർത്ഥന. പ്രാർത്ഥനയോടെ നമ്മുടെ ജീവിതങ്ങൾ നാം ഓടുകയാണെങ്കിൽ നമ്മുടെ ജീവിതങ്ങളിൽ ഒരു വീഴ്ചയും നാം വന്നെത്തുകയില്ല. നമുക്കറിയാം, പ്രാർത്ഥന എന്ന് പറയുമ്പോൾ മധ്യസ്ഥ പ്രാർത്ഥനയിൽ പറഞ്ഞതുപോലെ പ്രാർത്ഥനയ്ക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ സാധിക്കും. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമുക്ക് വേറെ ഒരു ഇൻ്റർമീഡിയറ്റിൻ്റെയും ആവശ്യമില്ല. നാം ഏത് അവസ്ഥയിലായാലും, നാം എവിടെയായാലും, നാം എങ്ങനെയുള്ളവരായാലും നമുക്ക് നമ്മുടെ ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതിന് യാതൊരു ആളുടെയും അനുവാദമോ ഒന്നും നമുക്ക് വാങ്ങേണ്ട കാര്യമില്ല. നാം യാത്രയിലാകുമ്പോൾ, നാം ജോലിസ്ഥലത്തായിരിക്കുമ്പോൾ, നമ്മുടെ എന്ത് തന്നെ മേഖലയിലായിരിക്കുമ്പോഴും നമുക്ക് ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് പ്രത്യേകതകൾ, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാൻ സാധിക്കും. നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ സാധിക്കും. വ്യക്തി ജീവിതങ്ങളുടെ പ്രാർത്ഥന, കുടുംബജീവിതങ്ങളിൽ പ്രാർത്ഥന വളരെ അത്യാവശ്യമായ കാര്യമാണ്. പ്രാർത്ഥനയില്ലാത്ത ജീവിതത്തോടെ നാം നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ ശ്രമിച്ചാൽ നമുക്ക് ശക്തിയോടും ബലത്തോടും മുന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ല. നമ്മുടെ വചനം പഠിപ്പിക്കുന്നുണ്ട്, ഇടവിടാതെ പ്രാർത്ഥിക്കുവാൻ, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാൻ. നമ്മുടെ ജീവിതങ്ങളിൽ നാം പ്രാർത്ഥിക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. നമ്മുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടി, നമ്മുടെ ജീവിതങ്ങൾ സന്തോഷത്തോടും സമാധാനത്തോടും മുന്നോട്ട് പോകുവാൻ വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. മാർക്ക് ഹൈനൻ എന്നൊരു അമേരിക്കൻ വളരെ പ്രശസ്തമായ ഒരു ഡോക്ടർ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മേഖലയിൽ വലിയൊരു അഗ്രഗണ്യനാണ്. അദ്ദേഹം അമേരിക്കയിൽ നിന്നും ഒരു ഡോക്ടർമാരുടെ കോൺഫറൻസിൽ പങ്കെടുക്കുവാൻ വേണ്ടി വേറെ ഒരു രാജ്യത്തിലോട്ട് പോവുകയാണ്. ആ കോൺഫറൻസിൽ പങ്കെടുത്തു. ഈ കോൺഫറൻസിൽ പല രാജ്യങ്ങളിലുള്ള ഡോക്ടർമാരാണ് കടന്നു വരുന്നത്. ഈ വരുന്ന ഡോക്ടർമാരിൽ ഏറ്റവും മിടുക്കനായ ഡോക്ടറിന് ഈ ഫെഡറേഷൻ ഒരു അവരെ ആദരിക്കുവാൻ വേണ്ടി ഒരു ചടങ്ങ് ഈ സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്ത് ക്രമീകരിച്ചു. അങ്ങനെ അവിടെ വന്ന ഡോക്ടർമാരിൽ ഏറ്റവും മികച്ച ഡോക്ടർ എന്ന് പറയുന്നത് ഈ മാർക്ക് ഹൈനൻ എന്ന ഡോക്ടറായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിനോട് പറയുകയാണ്, ഇതുപോലെ വേറൊരിടത്ത് ഇങ്ങനെ ഒരു താങ്കളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് ഏർപ്പെടുത്തിയിട്ടുണ്ട്, താങ്കൾ അതിൽ പങ്കെടുക്കണം എന്ന് അവിടെ ആയിരുന്ന അവർ പറയുകയാണ്. അവർ അദ്ദേഹത്തിന് പോകുവാനുള്ള വിമാന ടിക്കറ്റും ബുക്ക് ചെയ്ത് കൊടുത്തു. അങ്ങനെ ബാക്കിയുള്ള ഡോക്ടർമാരെല്ലാം അവരവരുടെ സ്ഥലത്ത് പോയപ്പോൾ ഈ മാർക്ക് ഡോക്ടർ, അദ്ദേഹം ഈ തനിക്ക് ലഭിക്കുന്ന ഈ ആദരവ് സ്വീകരിക്കുവാൻ വേണ്ടി ഈ പോകുവാൻ വേണ്ടി ആ വിമാനത്തിൽ കയറുകയാണ്. അങ്ങനെ വിമാനം യാത്ര തിരിച്ചു. കുറച്ച് ദൂരം കഴിയുമ്പോൾ തന്നെ വിമാനത്തിൻ്റെ യന്ത്രം തകരാറിലാവും. അങ്ങനെ വിമാനത്തിൽ യാത്രക്കാർക്ക് നിർദ്ദേശം കൊടുക്കും, ഇനി മുന്നോട്ട് പോകുവാൻ പറ്റുകയില്ല, അടുത്തുള്ള എയർപോർട്ടിൽ തന്നെ ഈ യാത്ര അവസാനിക്കുമെന്ന്. അങ്ങനെ അടുത്തുള്ള എയർപോർട്ടിൽ ഇറക്കി. മാർക്ക്, ഡോക്ടർ മാർക്ക് ഇറങ്ങി അവിടേക്ക് അന്വേഷിച്ചു, ഇനി ഫ്ലൈറ്റുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചു. പക്ഷേ ഇന്നത്തെ ദിവസം ഇദ്ദേഹത്തിന് പോകേണ്ട സ്ഥലത്ത് ഫ്ലൈറ്റില്ല. പക്ഷേ കൊടുത്ത വാക്ക് പ്രകാരം അദ്ദേഹത്തിന് അവിടെ എത്തുകയും വേണം.
അദ്ദേഹം അങ്ങനെ അവർക്ക് നിർദ്ദേശം നൽകി. ഞാൻ കുറച്ച് താമസിച്ചാലും അവിടെ എത്തും, രാത്രിയായാലും ഞാൻ എത്തുമെന്ന് നിർദ്ദേശം നൽകി. ഒരു റെൻ്റെ കാറെടുത്ത് സ്വന്തമായി വണ്ടി ഓടിച്ച് അദ്ദേഹം യാത്ര തിരിക്കുകയാണ്. ഏകദേശം 4 മണിക്കൂറോളം യാത്ര ചെയ്താലേ അദ്ദേഹത്തിന് അവിടെ എത്തുകയുള്ളൂ. അങ്ങനെ യാത്ര തിരിച്ച് കുറേ ദൂരം കഴിഞ്ഞപ്പോൾ അതിഭീമമായ മഴയും കാലാവസ്ഥ പ്രതികൂലങ്ങളും എല്ലാം വന്നു തുടങ്ങി. യാത്ര ചെയ്യുവാൻ ഒട്ടും പറ്റാത്ത അവസ്ഥ ഈ ഡോക്ടറിന് വന്നുഭവിച്ചു. റോഡിൽ വേറെ ഒരു വാഹനവുമില്ല, സ്ഥലം ഏതാണെന്ന് ഒന്നും അറിയുന്നില്ല, ആരോടും ചോദിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വലിയ പ്രതിസന്ധിയിലായി ഈ ഡോക്ടർ. അദ്ദേഹം അങ്ങനെ ഒരു വിജനമായ സ്ഥലത്തെത്തുമ്പോൾ ഒരു വീട്ടിൽ നിന്നും ഒരു പ്രകാശം കണ്ടു. അദ്ദേഹം അവിടേക്ക് കാർ ഒതുക്കിയിട്ട് ആ വീട്ടിലോട്ട് ഓടിക്കയറി. അപ്പോൾ ആ വീട്ടിൽ പോയി മുട്ടിയപ്പോൾ ഒരു മാതാവ് വന്ന് വാതിൽ തുറന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ആരാണ് എന്നൊന്നും പറഞ്ഞില്ല, പക്ഷേ ഞാനിത് ഒരു വഴിയാത്രക്കാരനാണ്, ഭയങ്കര ഭീമമായ മഴയാണ്, എനിക്ക് പോകുവാൻ സാധിക്കുന്നില്ല, എനിക്ക് ഈ സ്ഥലം വലിയ പരിചയമില്ല, ഞാൻ ഒരു ദിവസം നേരം വെളുക്കുന്നതുവരെ ഇവിടെ ഒന്ന് തങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ആ മാതാവ് പറഞ്ഞു, സന്തോഷത്തോടെ സമ്മതിച്ചു. അങ്ങനെ അദ്ദേഹം അകത്ത് കയറി അവിടെ ഇരുന്നു, അദ്ദേഹത്തിന് വെള്ളമൊക്കെ കൊടുത്തു. എന്നിട്ട് ഈ മാതാവ് ഒരു ബൈബിളും എടുത്ത് ഇങ്ങനെ നടന്നു വരികയാണ്. എന്നിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, നമ്മൾ ഈ സമയം കുടുംബ പ്രാർത്ഥന ചെയ്യുന്ന സമയമാണ്, താങ്കളും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞു, എനിക്ക് പ്രാർത്ഥനയിൽ വിശ്വാസമില്ല, എനിക്ക് എൻ്റെ പ്രവൃത്തിയിലാണ് വിശ്വാസം, നിങ്ങൾ പോയി പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഈ മാതാവ് നടന്ന് മാതാവിൻ്റെ മുറിയിൽ കയറി മാതാവ് പൂട്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ മാർക്ക് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, ഈ ഡോക്ടർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ഈ പ്രാർത്ഥന. അപ്പോൾ ഏകദേശം 1.5 മണിക്കൂർ കൂടുതലായി പ്രാർത്ഥന, അവിടെ നിന്നും ഒരു കണ്ണീരിൻ്റെ ഇതൊക്കെ അദ്ദേഹം ശ്രവിക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞ് ഈ മാതാവ് പുറത്തിറങ്ങി വന്നു. അപ്പോൾ ഈ ഡോക്ടർ ചോദിച്ചു, ഇത്രയും നേരം പ്രാർത്ഥിക്കാൻ എന്താണ്, അത്രയേറെ പ്രശ്നങ്ങളുണ്ടോ നിങ്ങളുടെ ജീവിതത്തിൽ, എന്താണ് നിങ്ങൾ പ്രാർത്ഥിച്ചതെന്ന്. അപ്പോൾ ആ മാതാവ് ആ വാതിൻ്റെ അടുത്ത് പോയിട്ട് ആ വാതിലൊന്ന് തുറന്നിട്ട് ഒരു കാഴ്ച കാണിച്ചു കൊടുത്തു. ഈ മാതാവിൻ്റെ മകൻ വളരെ കഠിനമായ രോഗം ബാധിച്ച് ഒരു ബെഡിൽ കിടക്കുകയാണ്. അപ്പോൾ ആ മാതാവ് പറയുകയാണ്, അധിക നാളായി അവന് ഈ മാരകമായ രോഗം വന്നിട്ട് ഒരുപാട് ഡോക്ടർമാരെ കണ്ടു, ഒരുപാട് ചികിത്സ നടത്തി, പക്ഷേ ഒരു മാറ്റവും സംഭവിച്ചില്ല. ഇപ്പോൾ 1-2 ഡോക്ടർമാർ പറയുന്നു, അമേരിക്കയിൽ ഒരു പ്രശസ്തനായ ഡോക്ടറുണ്ട്, ഡോക്ടർ മാർക്ക് ഹൈനൻ, അദ്ദേഹത്തിനെ പോയി കാണിച്ചാൽ ഇവൻ്റെ ആരോഗ്യം സുഖപ്പെടും, ഇവൻ സുഖപ്പെടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിഷയം വെച്ചാണ് ഞാൻ ദിവസങ്ങളായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. എനിക്ക് അമേരിക്കയിൽ പോയി എത്തുവാൻ പോലും സാധിക്കില്ല, പിന്നെ ഞാൻ എങ്ങനെ ആ ഡോക്ടറെ കാണും. പക്ഷേ എൻ്റെ കർത്താവ് അതിനുള്ളൊരു വഴി തരുമെന്ന വിശ്വാസത്തോടെ ഞാൻ നാളുകളായി പ്രാർത്ഥിക്കുകയാണ്, ആ പ്രാർത്ഥനയാലാണ് ഞാൻ ആയിരുന്നത് എന്ന് പറഞ്ഞു. എന്നിട്ട് ആ മാതാവ് കരഞ്ഞുകൊണ്ട് ഉള്ളിലോട്ട് പോയി. എന്നിട്ട് ആ മാതാവ് കുറച്ച് കഴിഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളവുമായി ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വരികയാണ്. അപ്പോൾ ആ വെള്ളം വാങ്ങുമ്പോൾ ആ മാതാവിൻ്റെ കയ്യിൽ ഈ ഡോക്ടറിൻ്റെ കണ്ണിൽ നിന്നും ധാരധാരയായി കണ്ണുനീർ വീഴുകയാണ്. നിങ്ങൾ വിളിച്ച ദൈവം വിശ്വസ്തനാണ് പ്രിയമുള്ള മാതാവേ എന്ന് ആ ഡോക്ടർ പറയുകയാണ്. നിങ്ങൾ അന്വേഷിച്ച, നിങ്ങൾ പ്രാർത്ഥിച്ച വിഷയത്തിൽ ഡോക്ടർ ഹൈനൻ ഞാനാണ്, ഞാൻ ഇവിടെ ഒരിക്കലും വരുവാനുള്ളവനല്ല, പക്ഷേ എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ തന്ന്, എൻ്റെ ജീവിതത്തിൽ തടസ്സങ്ങൾ തന്ന് എന്നെ നിങ്ങൾ പ്രാർത്ഥിച്ച, നിങ്ങൾ വിളിച്ചപേക്ഷിച്ച നിങ്ങളുടെ ദൈവമാണ് ഈ സന്നിധിയിൽ, ഈ ഭവനത്തിൽ എന്നെ എത്തിച്ചത്. അതുപോലെയാണ് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങളിലും പ്രാർത്ഥന, പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ആഞ്ഞടിക്കും, ഒരിക്കലും നമുക്ക് ലഭിക്കില്ല എന്ന വിഷയങ്ങൾ വന്നേക്കാം, പക്ഷേ പ്രാർത്ഥിക്കൂ, ധൈര്യത്തോടെ പ്രാർത്ഥിക്കൂ, ഉറ്റിരുന്ന് പ്രാർത്ഥിക്കൂ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആ വിഷയം കൊണ്ടുതന്ന് തരും എന്നതിന് യാതൊരു സംശയവുമില്ല. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം വരുമ്പോൾ പ്രാർത്ഥനയിൽ നാം ഉറ്റിരിക്കുക. നാം ഇന്ന് അധികമായി ഒന്നും പഠിച്ചില്ല, അനുസരണയോടെ ഓടുവാൻ പഠിച്ചു, പ്രതിസന്ധികൾ വരുമ്പോൾ അതിനെ തരണം ചെയ്ത് ഓടുവാൻ പ്രാർത്ഥിച്ചു, പ്രാർത്ഥനയോടെ ഓടുവാൻ പ്രാർത്ഥിച്ചു. അപ്രകാരം നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുക നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ കർത്താവ് നമ്മോട് ചോദിക്കും, ഞാൻ ആരെ അയക്കും, ആർ നമുക്ക് വേണ്ടി പോകുമെന്ന്. അപ്പോൾ മടിച്ചു നിൽക്കാതെ അടിയനിതാ അടിയനെ അയക്കണമേ എന്ന് പറയുന്ന ഒരു തലമുറ നമ്മുടെ സഭയിലും സമൂഹത്തിലും ഉയർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. ദൈവം നമ്മേവരെയും സമർത്ഥമായി സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.